അല്ല എന്താ ഇവിടെ പരിപാടി? എന്താ ഇവിടെ പരിപാടി? ആരായി കൂട്ടിനകത്ത് കയറി കിടക്കണേ? കുഞ്ഞോ കുഞ്ഞോ ഇവിടെ നോക്ക്. ഒരു ദിവസം വെറുതെ കയറി കിടന്നാണ് വിചാരിച്ചു, നോക്കുമ്പോൾ അല്ല. ഇന്നലെ ഉറങ്ങിണ്ടായിരുന്നു, എണീച്ച് പോയി, പിന്നെ വീണ്ടും വന്ന് അതേപോലെ കയറി കിടന്ന്. ഇന്ന് നോക്കുമ്പോൾ ഇതാ കയറി വന്ന് ഇതാണ് എൻ്റെ കുട്ടീൻ്റെ പരിപാടി. ഇനി ഇവിടെ കിടന്നൊരു ഉറക്കമാണ് കേട്ടോ. വൈകുന്നേരം 4 മണി 5 മണി വരെ ഇവിടെ കിടന്നിട്ടൊരു ഉറക്കമാണ്. എന്താ ഇവൾക്ക് ഈ കൂട് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞിക്കിളിക്ക് വേണ്ടി മേടിച്ച കൂടായിരുന്നു. കുഞ്ഞിക്കിളികൾ മുഴുവൻ നമുക്ക് നഷ്ടപ്പെട്ട്. ഇപ്പോൾ ഈ കൂട് ഉപകരിച്ചിരിക്കുന്നത് നമ്മുടെ കുഞ്ഞൂട്ടിക്ക് വേണ്ടിയിട്ടാണ്. കുഞ്ഞൂട്ടി എന്താ കിടത്താൻ നോക്കിയേ? എന്തുവാ ഇത്? കുഞ്ഞുവേ കുഞ്ഞുവേ ഇവിടെ അടുക്കളയിൽ നിന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് വലിയ ക്ലിയർ ഒന്നും ഇല്ല കേട്ടോ. അതേമാതിരി നമ്മുടെ കുക്കുവിൻ്റെ കൂട് ഇവിടെ വെച്ചിട്ടുണ്ട്. കുക്കുവിൻ്റെ കൂട് ഒഴിഞ്ഞ് കിടക്കുകയാണ്. അതേപോലെ കുഞ്ഞിക്കിളികൾക്ക് മേടിച്ച കൂടായിരുന്നു, അതും ഒഴിഞ്ഞപ്പോൾ